സൃഷ്ടിച്ചതാണെന്നുമാണ് മുജാഹിദ് ഔദ്യോഗിക വിഭാഗം നേതാവ് AP അബ്ദുൽ ഖാദർ മൗലവി കേരള ശബ്ദത്തോട് പ്രതികരിച്ചത്. നമ്മളോട് പറഞ്ഞതല്ല, കേരള ശബ്ദത്തോട്. എന്താ പറഞ്ഞത്? നമ്മൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സീഡികൾ കൃത്രിമമായി ഉണ്ടാക്കിയതാണ് എന്ന്. ഒരു ചെറിയ സംശയം. ഇടക്കാലത്ത് ഒരു ടീം ഇവരുടെ ഒരു പ്രസിദ്ധീകരണത്തിൽ ഒരു പരസ്യം കൊടുത്തിരുന്നു. പെരിന്തൽമണ്ണയിൽ വെച്ച് ഞങ്ങൾ ഇറക്കിയിരിക്കുന്ന ഇന്ന സീഡികൾ ഞങ്ങൾ പിൻവലിച്ചിരിക്കുന്നു എന്ന്. ഏതാണ് ആ സീഡികൾ? ഇത് ഞങ്ങളുടെ ഭാഗത്തുള്ള ഏതെങ്കിലും ആളുകൾ കൃത്രിമമായി ഉണ്ടാക്കിയതാണെങ്കിൽ അത് പിൻവലിക്കാനുള്ള വല്ല വസ്തുതയും അപ്പുറത്തുണ്ടോ? അതല്ല, അവരവർ തന്നെ റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ സീഡികളായിരുന്നു പോലും അത് പിൻവലിക്കുന്നു എന്ന് പറയേണ്ടി വന്നുവെങ്കിൽ വസ്തുതകൾ എന്താണ് എന്ന് ഇനിയും ആലോചിക്കാൻ ഹലാലായ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല എന്നാണ് ആമുഖമായി എനിക്ക് പറയാനുള്ളത്. ശരി, ഇവിടെ ഇതൊരു ഭാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് 6-ാം തീയതിയിലെ കേരള ശബ്ദം, പുതിയത് ഇന്നിറങ്ങുന്ന സാധനമാണിത്. 13-ാം തീയതിയിലെ കേരള ശബ്ദം. ഇതില് കുറച്ചുകൂടി നന്നായി കൊടുത്തിട്ടുണ്ട്. മുജാഹിദ് ജിന്ന്, യുവതി പീഡിപ്പിക്കപ്പെട്ടു. ഏതാണ് യുവതി? വിശദാംശങ്ങൾ അകത്തുണ്ട്. സമയം ഒത്തിരി കുറവായതുകൊണ്ട് ഞാൻ ഓടിച്ചു പോവുകയാണ്. വായിച്ചു നോക്കാം. പക്ഷേ കേരള ശബ്ദത്തിന് കേരളത്തിൽ ഇപ്പോൾ വലിയ ഡിമാൻഡാണ്. പറഞ്ഞു കേൾക്കുന്നത് ശരിയാണെങ്കിൽ അത് ഹോൾസെയിലായും റീറ്റെയിലായും സ്വന്തമാക്കി വെക്കുവാൻ ആരൊക്കെയോ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. എത്ര എഡിഷൻ ഇറക്കേണ്ടി വരും എന്നിടത്താണ് വിഷയം. എന്തേ? കാണുമ്പോ ഒരു നാണക്കേടല്ലേ, ഒരു പ്രയാസം, ഒരു വിമ്മിട്ടം, ഒരു അസ്വാസ്ഥ്യം. ആളുകളെ കണ്ടുകൊണ്ടിരിക്കുമ്പോ പലർക്കും വല്ലാത്തൊരു വെപ്രാണം, ചിലരൊക്കെ കുശുകുശുക്കൽ, സ്വകാര്യം, മെല്ലെ മെല്ലെ ചോദിക്കുക, അല്ല ഇനിയും ഇത് പറയണോ? ഞങ്ങൾക്ക് അഥവാ ഈ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ അല്ലറ ചില്ലറ പോരായ്മകളും അപകടങ്ങളും അബദ്ധങ്ങളും ഒക്കെ സംഭവിച്ചിരിക്കുന്നു എങ്കിൽ തന്നെ ഞങ്ങളതൊക്കെ തിരുത്തിയതല്ലേ, പിന്നെയും എന്തിനാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോ വളരെ ദയനീയമായ, പറയുന്നത് കേട്ടാൽ വായിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ തോന്നാവുന്ന വിധത്തിൽ അത്രയും ദയനീയമായ സ്വരത്തിൽ ചിലയിടങ്ങളിൽ നിന്ന് ചിലർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ചിലർ നേരിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് വിഷയം? ജിന്ന്, പിശാച്, സിഹിറി വിഷയത്തിലുള്ള ഞങ്ങൾക്ക് സംഭവിച്ച എല്ലാ അബദ്ധങ്ങളും തിരുത്തിയിരിക്കുന്നു എന്ന്. അപ്പോ AP അബ്ദുൽ ഖാദർ മൗലവി പറഞ്ഞതല്ല ശരി. എന്താ? കൃത്രിമമായി ഉണ്ടാക്കിയ CD അല്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, പിന്നെ തിരുത്തി എന്ന് പറയേണ്ടതുണ്ടോ? അപ്പോ തിരുത്തി എന്ന് പറയുന്നവരും കൃത്രിമമായി CD ഉണ്ടാക്കിയതാണ് എന്ന് പറയുന്നവരും രണ്ടു തട്ടിലാണ്. രണ്ടാൽ ഒന്ന് കളവ്. ഏതാണെന്ന് അവനവൻ തീരുമാനിക്കുക. പക്ഷെ ഒരു വസ്തുതയുണ്ട്. ലോക ചരിത്രത്തിൽ ഒരു മുസ്ലിം പണ്ഡിതൻ കളവ് പറഞ്ഞതിന്റെ പേരിൽ കോടതിയിൽ പിഴയടക്കേണ്ടി വന്നിരിക്കുന്നു എന്ന ഒരു ചോദ്യം ഒരു ക്വിസ് മാസ്റ്റർ ചോദിച്ചാൽ ഉത്തരത്തിന് ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അതാരായിരിക്കും? അത് സാക്ഷാൽ AP അബ്ദുൽ ഖാദർ മൗലവി. വിശദാംശങ്ങൾ ആവശ്യമാകുമ്പോൾ നമുക്ക് പറയാം. കോഴിക്കോട് മുനിസിപ്പൽ കോടതിയിലെ രേഖകളിൽ നമുക്കത് കാണാൻ കഴിയും. ലോക ചരിത്രത്തിൽ ഒരു മുസ്ലിം പണ്ഡിതൻ കളവ് പറഞ്ഞതിന്റെ പേരിൽ പിടിക്കപ്പെടുകയും പിഴയടക്കേണ്ടി വരികയും ചെയ്ത സംഭവം ഒന്നേ ഉള്ളൂ. ആ ഉത്തരവാദിത്വം ഔദ്യോഗികമായി ഏറ്റെടുക്കാൻ സാധിച്ചത് ആനിഹാൾ റോഡിലെ മുജാഹിദ് സെന്റർ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തന്നെയാണ്. എങ്കിൽ ഈ രണ്ട് വാദഗതികളിൽ ഏതോ ഒന്ന് കളവാണെന്ന് ഉറപ്പായല്ലോ. കളവ് പറഞ്ഞതിന് പ്രൈസ് കിട്ടിയിരിക്കുന്ന ആളുകളാകുമ്പോ പിന്നെ പറയാൻ പ്രയാസം ഉണ്ടാവില്ല. അപ്പോ AP അബ്ദുൽ ഖാദർ മൗലവി പറഞ്ഞിരിക്കുന്ന സീഡികൾ കൃത്രിമമായി ഉണ്ടാക്കി എന്നതാണോ കളവ്? അതല്ല, ഞങ്ങൾ തിരുത്തി എന്ന് പറയുന്നതാണോ കളവ്? ഞങ്ങൾ വിലയിരുത്തി നോക്കുമ്പോൾ രണ്ടും കളവാണ്. ഒന്നല്ല, രണ്ടും കളവാണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? കൃത്രിമമായി CD ഉണ്ടാക്കിയതാണ് എന്ന് പറയുന്നത് കളവാണ്. കാരണം ഇതിന്റെ ഒറിജിനൽ ഇവിടെ കാണാൻ കഴിയും. രണ്ടാമത്തത് തിരുത്തി എന്ന് പറയുന്നത് ഒരു വമ്പന് കളവാണ്. എല്ലാവരും കൂടി ആലോചിച്ച് തീരുമാനിച്ചുണ്ടാക്കിയൊരു കളവ്. എന്തുകൊണ്ട്? തിരുത്തു മത്സരത്തിലെ മുഴുവൻ വിചിന്തനകളും നമ്മൾ
നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ പറഞ്ഞത് അതിപ്പോ തുടങ്ങിയത് മത്സരം, തിരുത്താൻ മത്സരം. മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇങ്ങനെയുള്ള പരിപാടിയൊന്നും പണ്ട് പരിചയമല്ല. ഇപ്പൊ എല്ലാത്തിനും മാറ്റം വന്നല്ലോ. ഇവിടെ ഇപ്പൊ എനിക്ക് സംസാരിക്കാൻ ഞാൻ തന്നെ തുടർച്ചയായി സംസാരിക്കണമെന്നില്ല. എന്റെ കൂടെ സംസാരിക്കാൻ 5-6 ആൾക്കാരുണ്ട്. അവരിവിടെ വേദിയിൽ കയറി വരും. അവർക്കുള്ള വേദി ഇവിടെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതാ ചെറിയൊരു ഒഴിവുണ്ടാക്കിയത്. നമ്മുടെ ബഹുമാനപ്പെട്ട ആൾക്കാർക്കൊക്കെ കയറി വരണമെങ്കിൽ നല്ല സൗകര്യമാണല്ലോ. അപ്പൊ അവർക്കൊക്കെ കയറി വരാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒറ്റക്ക് നിന്ന് സംസാരിച്ച് ബുദ്ധിമുട്ടാകേണ്ട ഒരു ഗതികെടുപ്പില്ല. 5 മണിക്കൂർ വരെ സംസാരിക്കാം. കാരണം ഇന്നാളും നമ്മുടെ സംസാരത്തിൽ 1 മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കി സംസാരിക്കാൻ വേറെ 4-5 ആൾക്കാരുണ്ട്. അപ്പൊ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റത്തിനിടയിൽ പുതിയത് പലതും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു. അതാണ് തിരുത്ത് വിഷയത്തിലെ മത്സരം. കഴിഞ്ഞ ജനുവരി 26-ാം തീയതി തുടങ്ങിയിരിക്കുന്ന തിരുത്ത് മത്സരം മാർച്ച് അവസാനം വരെ തുടർന്നു. ഇപ്പോൾ മൗനം വിദ്വാന് ഭൂഷണം, വിഡ്ഢിക്കും തഥൈവ, അതിമൗനം ഭ്രാന്തിന്റെ ലക്ഷണം ചിലർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ 3-ൽ എവിടെയാണ് ചിലർ നിൽക്കുന്നത് എന്നതിൽ മാത്രമേ തർക്കമുള്ളൂ. ആ തർക്കം അകത്തലങ്ങളിൽ ഏറ്റുമുട്ടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ആവശ്യാനുസരണം നമുക്ക് മനസ്സിലാവും. ഞാനത് പറഞ്ഞു വന്നത് വെറുതല്ല. എന്താണ്, ചില സുഹൃത്തുക്കൾ ഇപ്പോൾ ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ താവളമടിച്ച് അവിടെയുള്ള പ്രധാനപ്പെട്ട ചില ആളുകളുടെയൊക്കെ അഡ്രസ് ശേഖരിച്ച് അവരെ സ്വന്തമായി ക്യാൻവാസ് ചെയ്ത് ചില പ്രത്യേക വിഷയങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തെ പിളർക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന ആളുകൾ തുടക്കത്തിൽ ചെയ്ത പണി അതായിരുന്നു. എല്ലാ നാട്ടിലും ഇറങ്ങിച്ചെന്ന് സുന്നികളോടും ജമാഅത്തുകാരോടും കൂടുതൽ വിരോധം കാണിക്കുന്നവർ ആരാണോ അവരുടെ അഡ്രസ് ശേഖരിച്ചു, അവരുടെ ഫോൺ നമ്പർ ശേഖരിച്ചു, അവരെ കണ്ടെത്തി, അവരെ സ്വകാര്യമായി വിളിച്ചുകൂട്ടി, അവർക്ക് ചില വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു, അവരെ കൂടെ നിർത്തുവാൻ ശ്രമിച്ചു. അങ്ങനെയാണ് ഗ്രൂപ്പിസം ആരംഭിക്കുന്നത്. ഇപ്പോൾ ഗ്രൂപ്പിനുള്ളിലെ ഗ്രൂപ്പുകാർ, ആ ഗ്രൂപ്പിനകത്ത് മടവൂർ വിഭാഗത്തോട് ഏറ്റവും വിരോധമുള്ളവർ ആരെന്ന് തെരഞ്ഞുപിടിച്ച് അവർക്ക് ചില പ്രത്യേക കാസുകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണ് എന്ന് മുജാഹിദ് സെന്റർ വഴി അന്വേഷിച്ചാൽ കിട്ടും. നമുക്ക് ഈ വിവരങ്ങൾ കിട്ടുന്നത് മുജാഹിദ് സെന്ററിൽ ഞങ്ങൾ നിർത്തിയിരിക്കുന്ന 4 ജിന്നുകളുണ്ട്, അവർ വഴിയാന്ന് മനസ്സിലാക്കിയാൽ മതി. കാരണം ജിന്നുകൾ അവരവരുടെ ആളുകൾക്ക് ചില വിഷയങ്ങളൊക്കെ കട്ടുകേട്ട് പറഞ്ഞു കൊടുക്കും എന്നൊക്കെയാണല്ലോ ഇവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സത്യമാണെങ്കിൽ അവരിപ്പോൾ ആ നല്ല ജിന്നുകൾ അതൊക്കെ പറഞ്ഞു നൽകിക്കൊണ്ടിരിക്കുക ഞങ്ങൾക്കാണെന്ന് വിചാരിച്ചാൽ മതി. ശരി, ഈ നന്ദിയിലും അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിലും അങ്ങനെ ചില ആളുകൾ മെല്ലെ മെല്ലെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്നുള്ളത് ഇവിടെയുള്ള ആളുകളോട് സ്വകാര്യമായി ചോദിച്ചാൽ ഒരുപക്ഷെ മനസ്സിലാവും. ഏതായിരുന്നാലും നമ്മുടെ വിഷയം അതല്ല. ഈ ആളുകൾ ഇപ്പോൾ തിരുത്തു മത്സരം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആ തിരുത്തുമായി ബന്ധപ്പെട്ട മുഴുവൻ വിഷയങ്ങളും നമ്മൾ പരിശോധിച്ചു നോക്കി. എന്നിട്ട് എന്താണ് തിരുത്തിയത്, ആരാണ് തിരുത്തിയത്, എന്തായിരുന്നു അബദ്ധം, അത് തിരുത്തിയെങ്കിൽ പിന്നെ എന്താണ് സുബദ്ധം? ഞാൻ ഇവിടെ ഈ വേദി ആർക്കും ഒഴിഞ്ഞു കൊടുക്കാം. ഒരു ഡിമാൻഡ് മാത്രം, ഒരു നിബന്ധന മാത്രം. തിരുത്തുവാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു വിചിന്തനം എടുത്തിട്ട് ജിന്നി പിശാചി സിഹിറി വിഷയത്തിൽ ഇന്ന അബദ്ധമാണ് സംഭവിച്ചത്, ഇന്നതാണ് തിരുത്തി, ഇന്നതാണ് ശരി എന്ന് പറയുന്ന ഒരു പാരഗ്രാഫെങ്കിലും ആർക്കെങ്കിലും വായിച്ചു തരുവാൻ തന്റെ ഇടമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സൽബുദ്ധി ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ വേദി ഞാൻ ഒഴിഞ്ഞു കൊടുക്കും. പിന്നെ അവർക്ക് സംസാരിക്കാം. നമ്മൾ ഈ പരിപാടിനെ നിർത്തും. പക്ഷേ ഇതുവരെ ഇറങ്ങിയിരിക്കുന്ന ഒരു വിചിന്തനത്തിലും അങ്ങനെ ഒരു തിരുത്തില്ല. ആളെ പറ്റിക്കാനുള്ള തിരുത്ത് മാത്രമേ ഉള്ളൂ. അതിനിടയിൽ ഈ തിരുത്തു മത്സരങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഒരു സംസ്ഥാന നേതാവ്, അല്ല ഇന്റർനാഷണൽ നേതാവ് എന്നാ പറയേണ്ടത്. കാരണം ജിന്ന് ഇവിടെ നിന്നൊക്കെ തുടങ്ങി മക്കയിലെത്തി അവിടെ മിനായിൽ തടിച്ചുകൊണ്ടിരിക്കുന്ന ഹാജിമാർക്ക് വരെ ജിന്ന് പഠിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടി വിസ എടുത്ത് നാട്ടിൽ നടക്കുന്ന ആളുകൾ അവർ പറഞ്ഞു, എന്താ ഞങ്ങളെ ഈ പണി ഏൽപ്പിച്ചത്, ഞങ്ങൾ ഏറ്റെടുത്തതാണ്. ഏത് ഈ ജിന്നിറക്കലും പിശാചിറക്കലും സിഹിർ ബാധിക്കലും ഒക്കെ ഉണ്ടല്ലോ, ഈ വിഷയങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്തതാ. ഞങ്ങൾ ഏറ്റെടുത്തത് എന്തുകൊണ്ടാ? കേരള ജംഇയ്യത്തുൽ ഉലമ ഞങ്ങളെ ഏൽപ്പിച്ചത് കൊണ്ടാണ്.
കേരള ജമിയത്തുൽ ഉലമ ഞങ്ങളെ ഏൽപ്പിച്ചതുകൊണ്ട് ഞങ്ങൾ ഏറ്റെടുത്തതാണ് എന്നാണ് ഇവരുടെ സംസ്ഥാന അല്ല ഓൾ ഇന്ത്യ അതിന്റെ അപ്പുറത്ത് ഇന്റർനാഷണൽ നേതാവ് ബഹുമാന്യ സുഹൃത്ത് കെ സക്കരിയ സ്വലാഹി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ഭാഗം ഒന്ന് കാണാവുന്നതാണ് ഇവിടെ, എന്നിട്ട് ബാക്കി തുടരാം. ഇവരെന്ന് ആലോചിച്ച് നോക്കി, ആരാ ശിർക്കിലേക്ക് പോയത്? ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞു, ഇതൊക്കെ ജനങ്ങൾ അറിയാൻ തുടങ്ങി. ശിർക്കിലേക്കും കുഫറിലേക്കും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് ഇവർ അധപ്പതിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. ഇവർക്കിപ്പോ ഞങ്ങൾ ശിർക്കിലേക്ക് പോയി എന്ന് പറയാനുള്ള പ്രേരണ അല്ല, തെളിവ് കിട്ടിയിട്ടൊന്നല്ല, കൗണ്ടർ ചെയ്യണല്ലോ. ആ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ഇപ്പൊ കണ്ടുപിടിച്ചതാണ് ജിന്നി ശൈത്താൻ വിഷയം. അപ്പൊ സുഹൃത്തുക്കളെ, ഇതെല്ലാം ചില പൊളിറ്റിക്സ് ആണ്. ഇവർക്ക് ഇതിൽ ഒന്നിനും വിശ്വാസമില്ല. ഇവർക്കിത് കുളം കലക്കൽ മാത്രമേ ഉദ്ദേശമുള്ളൂ, പറഞ്ഞടക്കല്ല. ഞങ്ങൾ ചെറുപ്പക്കാരെ ഏറ്റെടുത്തിരിക്കുന്നത്. കേരള ജമിയത്തുൽ ഞങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് പറയാണ്ട്? നിങ്ങൾക്ക് എന്ത് പറയാണ്ട്? ആജാതി ഓലപ്പാമ്പൊന്നും ഇവിടെ കാണിക്കണ്ട. ഏതായാലും നമ്മളെ പണി കുളം കലക്കലാണെന്ന് മൂപ്പര് പറഞ്ഞത്. അപ്പൊ കുളം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായല്ലോ. ആരാണ് ഈ കുളത്തിൽ ഇറങ്ങിയത് നമുക്ക് അറിയേണ്ടത്? ആരാണ് കുളത്തിലായത്, കുളത്തിലാക്കിയത്? ഇത് കലക്കണ പണി മാത്രമേ നമുക്കുള്ളൂ, നമ്മൾ കലക്കി തരാം. പക്ഷെ എന്താണ് വിഷയം? ഈ ജിന്ന്, സിഹിറി, പിശാചി വിഷയങ്ങളെ കേരള ജമിയത്തുൽ ഉലമ അത് പറഞ്ഞു പ്രചരിപ്പിക്കുവാൻ വേണ്ടി ഇവരെ ഏൽപ്പിച്ചതാണ് എന്ന് പറയുന്നത് കെ സക്കരിയ സ്വലാഹിയാണ്. നിഷേധിക്കാൻ കേരള ജമിയത്തുൽ ഉലമ അഹ്ലുസ് സുന്ന വൽ ജമാഅ എന്ന ആ സംഘടനക്ക് സാധിക്കോ? സാധിക്കില്ല എന്നതിന് വേറെ തെളിവാണിത്. ബഹുമാനായ CP ഉമർ സുല്ലമി പ്രസിഡന്റും അബ്ദുൽ ഹമീദ് മദീനി ജനറൽ സെക്രട്ടറിയുമായിരിക്കുന്ന കേരള ജമിയത്തുൽ ഉലമ അപ്പുറത്തുള്ള ജമിയത്തുൽ ഉലമക്ക് കൊടുത്തിരിക്കുന്ന ലെറ്ററിന്റെ കോപ്പിയാണിത്. ഇതെന്താണുള്ളത്? ജിന്ന്, പിശാചി, സിഹിർ വിഷയത്തിൽ നേരിട്ട് ചർച്ചയ്ക്ക് ഒരു സംവാദത്തിന് തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ട് കൊടുത്ത കത്ത്. ഈ കത്ത് കൊടുക്കുന്നത് ഈ കഴിഞ്ഞ മാർച്ച് മാസം 22-ാം തീയതിയാണ്. 1.5 മാസം പിന്നിട്ട് കഴിഞ്ഞു. 1.5 മാസം പിന്നിട്ട് കഴിഞ്ഞു. ഇതിന്റെ പ്രസിഡന്റോ, ഇതിന്റെ സെക്രട്ടറിയോ, ഇതിന്റെ ട്രഷററോ, സഹഭാരവാഹികളോ, അംഗങ്ങളോ, അനുഭാവികളോ ആരാരും ഇല്ലതിന് മറുപടി പറയാൻ എന്നതാണ് വസ്തുത. ഇങ്ങനെ കത്ത് കിട്ടിയ കത്ത് കിട്ടിയെന്നുള്ള വിവരം പറയോ? ഇല്ല. ഞങ്ങൾ മറുപടി പറയുന്നില്ല എന്ന് പറയോ? അതുമില്ല. മറുപടി പറയോ? അതുമില്ല. എന്ത് കാരണം? ഞാൻ നേരത്തെ പറഞ്ഞ മൗനം വിദ്വാന് ഭൂഷണം. അത് വിഡ്ഢിക്കും തഥൈവ എന്നത് ഇപ്പൊ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കേരള ജമിയത്തുൽ ഉലമ എന്ന ഒരു ടീം ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് നമ്മളിത് കൊടുത്തത്. ആ കത്തിന് ഇതുവരെയും ഒരു പ്രതികരണവുമില്ല. എന്നാ പറഞ്ഞൂടെ, ജിന്ന്, പിശാചി, സിഹിർ വിഷയത്തിൽ ഞങ്ങൾക്ക് സംഭവിച്ച അബദ്ധമൊക്കെ ഞങ്ങൾ തിരുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി നമ്മളെ ചർച്ച ആവശ്യമില്ല എന്ന് പറഞ്ഞൂടെ? അങ്ങനെ തരാലോ. അല്ലെങ്കിൽ ഞങ്ങളുടെ പേരിൽ നിങ്ങൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത് AP അബ്ദുൽ ഖാദർ മൗലവി പറഞ്ഞതുപോലെ കൃത്രിമമായി ഉണ്ടാക്കിയിരിക്കുന്ന CD-കൾ മാത്രമാണ് എന്ന് പറഞ്ഞൂടെ? അതുമല്ലെങ്കിൽ ഞങ്ങൾ ഈ വിഷയം ഉത്തരവാദിത്തോടു കൂടി തന്നെ ചില ആളുകളെ പ്രചരിപ്പിക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ തന്റെ അടുത്തോടു കൂടി നിങ്ങളെ ഈ സംവാദത്തിൽ നേരിടുവാൻ തയ്യാറാണ് എന്ന് ആൺകുട്ടികളായി പറഞ്ഞൂടെ? നട്ടല് പോയിട്ട് ആ സ്ഥാനത്ത് ഒരു ഫോട്ടോസ്റ്റാറ്റെങ്കിലും ഉണ്ടെങ്കിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നു. അതാണ് വിഷയം. അപ്പോ ഈ ഇങ്ങനെ ഇരിക്കെയാണ് ഇവരെന്ത് പറയുന്നത്? ഞങ്ങൾ തിരുത്തിയിട്ടുണ്ട്.